അസ്സലാമു അലൈക്കും. ഇത് ക്രിസോൺസ്. ഞാൻ ചിക്കൻ ഫിൽഡ് ചെയ്തിട്ടാണ് ക്രിസോൺസ് ഉണ്ടാക്കിയത്. നല്ല പേസ്ട്രി പോലെ വരും. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാം. ആദ്യം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്യാം. 2 കപ്പ് പ്ലെയിൻ ഫ്ലോർ, ഷുഗർ 1 ടീസ്പൂൺ, സോൾട്ട് 1.5 ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടർ, ഒരു 2.5 ടേബിൾ സ്പൂൺ എനി ഓയിൽ, വെജിറ്റബിൾ ഓയിലോ കനോല ഓയിലോ ബ്രാൻ ഓയിലോ എനി ഓയിൽ ഒഴിക്കാം. അതിനുശേഷം ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ്, ഒരു 1/2 കപ്പ് ലൂക്ക്വാം മിൽക്കിലും ഒരു 2 to 3 ടേബിൾ സ്പൂൺ വാട്ടറും ആഡ് ചെയ്ത് ഇതിലേക്ക് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഒരു 7 to 8 മിനിറ്റ്സ് നീഡ് ചെയ്തെടുക്കാം. എന്നിട്ട് കവർ ചെയ്തിട്ട് ഒരു 1 hour റെസ്റ്റിന് വെക്കാം. അതിനുശേഷം ഈ സിംഗിൾ ഡൗ എടുത്തിട്ട് ഒരു 30 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ റോൾ പരത്തിയെടുക്കാം. നമ്മുടെ പിസ്സ പോലെ ഇങ്ങനെ 8 പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ഈ ഓരോ പീസിൻ്റെ മുകളിലും ബട്ടർ ബ്രഷ് ചെയ്യാം. ഇത് കട്ട് ചെയ്തതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ബ്രഷ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഈ മുകളിൽ കുറച്ച് ഏത് ഫില്ലിംഗ് വേണമെങ്കിലും സ്വീറ്റോ എന്ത് വേണോ ഉപയോഗിക്കാം. അതായത് നമ്മൾ ചിക്കൻ, ബീഫ്, ജാം, കസ്റ്റർഡ് ഇനി ഫില്ലിംഗ് ഒഴിച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ റോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലേക്കൊന്ന് സ്ട്രെച്ച് ചെയ്ത് ടിപ്പ് വരെ റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് അടിയിൽ നിന്ന് ആ ടിപ്പ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഇത് വെക്കുമ്പം എപ്പോഴും ടിപ്പ് അടിയിലാക്കി വെക്കാം. നിങ്ങൾക്ക് എല്ലാം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാം. ബാക്കി പരിപാടി നെക്സ്റ്റ് ബേക്ക് ചെയ്യുന്നതിന് മുമ്പ് നെക്സ്റ്റ് ടൈം ചെയ്താൽ മതി. എന്നിട്ട് അതിൽ 1 ടേബിൾ സ്പൂൺ മിൽക്കും എഗ്ഗും കൂടി ബീറ്റ് ചെയ്തത് ഒന്ന് ഗ്ലേസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു 15 മിനിറ്റ്സ് കവർ ചെയ്ത് വെക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ട് 180 ഡിഗ്രിയിൽ ഒരു 30 to 35 മിനിറ്റ്സ് ഈ ഒരു കളറാകുന്നവരെ ബേക്ക് ചെയ്യാം. അതിനുശേഷം ബട്ടർ ഒന്ന് മുകളിൽ ഗ്ലേസ് ചെയ്തെടുത്തിട്ട് ഒരു 5 മിനിറ്റ് കവർ ചെയ്ത് വെക്കാം. അപ്പം ഇതാണ് ചിക്കൻ ക്രിസോൺസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല സോഫ്റ്റാണ്, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ സാധാ ചിക്കൻ ഫില്ലിംഗ് റോൾ പോലെയല്ല, ഒരു പേസ്ട്രി ഫീലിംഗ് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അസ്സലാമു അലൈക്കും.